നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്കിലെ 300 കോടി രൂപയുടെ വെട്ടിപ്പിൽ CPM നേതാക്കളും പ്രതികളുമടക്കം 13 പേർക്കെതിരെ കൂട്ട നടപടി എടുക്കുമ്പോൾ ചർച്ചയാകുന്നത് പാർട്ടിക്കുള്ളിലെ ഗൂഢാലോചന. ബാങ്ക് പ്രസിഡന്റ് അടക്കം 4 പാർട്ടി അംഗങ്ങളെ ജില്ലാ കമ്മിറ്റി പുറത്താക്കി. ഇവരെ എല്ലാം ക്രൈംബ്രാഞ്ച് കേസിൽ പ്രതിയാക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. 3 പ്രധാന നേതാക്കൾക്കെതിരെയും നടപടി വന്നേക്കും. ബേബി ജോൺ, AC മൊയ്തീൻ, PK ബിജു എന്നിവരാണ് അച്ചടക്ക നടപടിക്ക് സാധ്യതയുള്ളത്. ബേബി ജോൺ ജില്ലാ സെക്രട്ടറി ആയപ്പോഴാണ് പരാതി ആദ്യമായി കിട്ടുന്നത്. പിന്നീട് AC മൊയ്തീനായി സെക്രട്ടറി. വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയ പരാതിയിൽ PK ബിജു അന്വേഷണം നടത്തി. എന്നാൽ അന്നൊന്നും സംഭവത്തിന്റെ വ്യാപ്തി സംസ്ഥാന നേതൃത്വം അറിഞ്ഞില്ല. ഇതിന് കാരണം ഈ നേതാക്കളുടെ വീഴ്ചയെന്നാണ് വിലയിരുത്തൽ. ബാങ്കിലെ പ്രതിസന്ധി പുറത്തെത്തിയ ശേഷം കരുവന്നൂരിൽ CPM അന്വേഷണം നടത്തിയിരുന്നു. അതിനുശേഷമാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് 3 അംഗമടക്കം മറ്റ് 9 പേർക്കെതിരെ നടപടിയെടുക്കാനും തീരുമാനിച്ചത്. 110 കോടി രൂപയുടെ അഴിമതി നടന്നതാണ് വിലയിരുത്തൽ. അതേസമയം പ്രതികളിൽ 4 പേരെ അറസ്റ്റ് ചെയ്തെന്ന വിവരം ക്രൈംബ്രാഞ്ച് ഇന്നലെയും സ്ഥിരീകരിച്ചിട്ടില്ല. ഇതും ദുരൂഹമായി തന്നെ തുടരുന്നു. അതായത് പ്രതികൾ ആരെയും ഇനിയും പിടികൂടിയിട്ടില്ല. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ശേഷം മതി അറസ്റ്റ് സ്ഥിരീകരണം എന്ന നിലപാട് CPM സ്വീകരിച്ചതായി സൂചനയുണ്ട്. ഇതിനുവേണ്ടിയാണ് അടിയന്തര നടപടിയെടുത്തത്. പാർട്ടിക്കാരല്ലാത്തതിനാൽ ഇനി പ്രതികളെ കോടതിയിൽ എത്തിക്കുമെന്നാണ് സൂചനകൾ. തൃശൂർ അയ്യന്തോളിലെ ഫ്ളാറ്റിൽ നിന്ന് ഞായറാഴ്ച ഉച്ചയോടെ 4 പേരെ പിടികൂടിയെന്നായിരുന്നു വാർത്തകൾ. ഇതാണ് ക്രൈംബ്രാഞ്ച് ഇനിയും സ്ഥിരീകരിക്കാതിരിക്കുന്നത്. ബാങ്ക് പ്രസിഡന്റും CPM മാടായിക്കോണം ബ്രാഞ്ച് അംഗവുമായ KK ദിവാകരൻ, അഴിമതി കേസിലെ 1-ാം പ്രതിയും കരുവന്നൂർ ലോക്കൽ കമ്മിറ്റി മുൻ സെക്രട്ടറിയും ഇപ്പോൾ അംഗവുമായ TR സുനിൽകുമാർ, 2-ാം പ്രതിയും ബാങ്ക് മാനേജരും പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റി അംഗവുമായ ബിജു കരീം, 5-ാം പ്രതിയും തൊടുമ്പറമ്പത്ത് ബ്രാഞ്ച് അംഗവുമായ CK ജിൽസ് എന്നിവരെയാണ് പുറത്താക്കിയത്. ജില്ലാ സെക്രട്ടറി മുൻ അംഗവും ബാങ്ക് മുൻ പ്രസിഡന്റും മുതിർന്ന നേതാവുമായ CK ചന്ദ്രനെ 1 വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ KR വിജയ, ഉല്ലാസ് കളക്കാട് എന്നിവരെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. ഇരിങ്ങാലക്കുട ഏരിയ സെക്രട്ടറി KC പ്രേമരാജൻ, കരുവന്നൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി PS വിശ്വംബരൻ എന്നിവരെ സ്ഥാനത്ത് നിന്ന് നീക്കി. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ MB ദിനേശ്, TS ബൈജു, അമ്പിളി മഹേഷ്, A നാരായണൻ എന്നിവരെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡും ചെയ്തു. ഫലത്തിൽ ഇവരെല്ലാം തെറ്റ് ചെയ്തുവെന്ന് CPM സമ്മതിക്കുകയാണ്. ഇവർക്കെതിരെ പോലീസ് എന്ന് നടപടി എടുക്കുമെന്നതാണ് ഇനി നിർണായകം. ഇരിങ്ങാലക്കുട നഗരസഭാ പ്രതിപക്ഷ നേതാവായ KR വിജയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരിങ്ങാലക്കുടയിലെ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിലും ഉണ്ടായിരുന്നു. 2 ദിവസമായി ചേർന്ന ജില്ലാ സെക്രട്ടറിയിലെ ചർച്ചകൾക്ക് ശേഷമാണ് നടപടി. ആദ്യ ദിവസം 7 മണിക്കൂറാണ് ഈ വിഷയം ചർച്ച ചെയ്തത്. 10 വർഷം മുമ്പ് പരാതി ലഭിച്ചിട്ടും 1 തവണ പോലും ജില്ലാ കമ്മിറ്റി ഇടപെട്ടിട്ടില്ല എന്ന് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. 2 വർഷം മുമ്പ് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ട് പുറത്തുവന്നപ്പോഴും ഇടപെടലുണ്ടായില്ല. ഇതാണ് പാർട്ടിയുടെ അച്ചടക്ക നടപടിക്ക് കാരണം. ഫലത്തിൽ തട്ടിപ്പറഞ്ഞിട്ടും മറച്ചുവെച്ചവരാണ് ഇവർ. ഈ സാഹചര്യത്തിൽ നടപടി എടുത്തവർക്കെല്ലാം തന്നെ എതിരെ കേസെടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്.